ഒരാളോട് ഇങ്ങനെ പെരുമാറാൻ നിങ്ങൾക്ക് എന്നെ ധൈര്യം വന്നു? എന്താണ് സാർ പ്രശ്നം? എന്റെ ഒരു കക്ഷി ഒരു വ്യാജ വൈദ്യുതിന്റെ പരാതിയായിട്ട് വന്നപ്പോ അയാളോട് നിങ്ങൾ പോയി പണി നോക്കാൻ പറഞ്ഞില്ല. അയ്യോ അങ്ങനെ അല്ല സാർ, ഞങ്ങള് പോലീസുകാരി പോയി ആ പണി നോക്കാന്നാണ് പറഞ്ഞത്. കേടോ, ഇമാതിരിയുള്ള തരികയുടെ പേരുകൾ എന്നോട് കാണിക്കരുത്. ഒരുപാട് തരികയുടെ കഴിഞ്ഞു വന്നു പറഞ്ഞ കേട്ടോ. ഇതേ നിങ്ങൾ എസ്ഐയോട് പറയാം, എസ്ഐ ഹെൽമെറ്റ് പിടിക്കാൻ പോയി. ഓ, ഇപ്പൊ ഹെൽമെറ്റാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്രൈം. അതല്ലാതെ വേറൊരു പണിയും ഇല്ല. ശരിയാക്കി തരാം കേട്ടോ. നമ്മളെ തലയിലാണല്ലോ ദൈവമേ വന്ന് കേറുന്നത്. സാറേ എടുക്കാൻ പറഞ്ഞു. ഓ, മുട്ട വാങ്ങിക്കാൻ മുമ്പ് ഹെൽമെറ്റ് വെച്ചുവിടാന്നുണ്ടോ? മറന്നുപോയി. ഒരു 500 റെസിപ്റ്റ് എഴുതി കൊടുക്കാം. സാർ 100 രൂപ ഉണ്ടായിരുന്നു, അതിൽ 30 രൂപയ്ക്ക് മുട്ട വാങ്ങിച്ചു. ബാലൻസ് 70 രൂപയുള്ളൂ. 70 രൂപയെ ബാലൻസ് ഉള്ളൂ. ഒന്ന് ഞാൻ എഴുതി കിടക്കാം. വിട്ട് പോയ്ക്ക്, റെസിപ്റ്റ് ഒന്നുമില്ല കേട്ടോ. ഇനി ഇത് ആവർത്തിക്കരുത്, മര്യാദയ്ക്കാ പോയിക്കോളാം. നീ എന്റെ ഭാര്യ ജോലി ചെയ്യുന്ന സ്റ്റേഷനില് പി സി ആയതുകൊണ്ടാണ് ഞാൻ നിനക്ക് പൈസ തന്നത്. ഇപ്പൊ 4 മാസത്തെ പലിശ പെൻഡിങ് ആണ്. ആ പലിശയും പലിശയും കൂട്ടു പലിശയും ചേർത്ത് എനിക്ക് തന്നില്ലെങ്കിൽ നീ വിവരമാണ്, ഞാൻ ചെറ്റയാണ്, മഹാ ചെറ്റാണ്. ഒരു ചെക്ക് കേസ് 10 ലക്ഷത്തിന്റെ ഒരുത്തന എന്റെ ഇവൻ കമ്പനിക്ക് എഴുതി തന്ന് പറ്റിച്ചതാ. ഇതാ പൈക്കുകാരൻ പയ്യനല്ലേ, ഇവൻ തന്നെയല്ലേ അത്? അതെ, ഇതുകൊള്ള കേസാണ്. ചെക്ക് അവന്റെ ഒരു പണി കൊടുക്കാനായിട്ടാ. പൈസ മേടിച്ചോ? ഒരു പണി എനിക്ക് അവന് കൊടുക്കാനുണ്ട്, പക്ഷേ 10 ലക്ഷം എന്നൊക്കെ പറയുന്നത് കുറച്ച് കൂടുതലാണ്. ഇത് കോടതിയിലേക്ക് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല സമയമെടുക്കും, അതായത് വർഷങ്ങളെടുക്കും. ഇവിടെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് ഒത്തുതീർപ്പാക്കി എടുക്കാം. 50-50? Agreed. Okay. അപ്പൊ ശരി. ഓക്കെ. എന്ത് ചായ ഇത്? പേന കുടിച്ചാ മതി. പനി സാറിന്റെ പരിചയം കുറെ കുറ്റം പറഞ്ഞോ, അതുകൊണ്ടാണ് ഞാൻ സ്ഥലം മാറ്റി. എന്തൊരു അഹങ്കാരാണ്! സത്യത്തിൽ ഇവളാണോ മാഡത്തിനെ ട്രാൻസ്ഫർ ചെയ്തത്? അവിടെ കൊച്ചിലെ മുന്നിലൂടെ ഓടിക്കളിച്ച് വിടാൻ പെണ്ണാണ്. അതുകൊണ്ട് ഉന്നതപ്പെട്ട നയരുദ്യോഗസ്ഥന്മാരെ മൊത്തം അവൾക്ക് നല്ല പിടിപാട്. അവളെ അതുകൊണ്ട് ഈസി ആയിട്ട് എന്റെ ഭാര്യയെ എടുത്ത് മാറ്റിയിട്ട് ആ പാഞ്ചാലി ഉണ്ടെങ്കിൽ നമ്മളെ ദ്രൗപദി അവളെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചു. അതാണോ സാറ് ദ്രൗപദി മാഡത്തിനെ മൈൻഡ് ചെയ്യാത്തത്? പക്ഷെ സാറിന്റെ ഭാര്യ മറ്റേ സ്റ്റേഷനിൽ എസ് ഐ ആയിക്കൊണ്ട സാറിന് ഇത്ര അഹങ്കാരം എന്നാ എല്ലാരും പറയുന്നത്. ഓ, അങ്ങനെയൊക്കെ പലരും പറയും, അതൊന്നും നിങ്ങളെ മൈൻഡ് ചെയ്യുന്നു. ഹലോ, ഏത് രാവണനെയും പിടിക്കാൻ ഒരു രാമൻ പേര്, ഈ റിപ്പറേയും പിടിക്കാൻ ഇത്തരം പേര്.
എടാ ഇത് പോരാ, നീ കുറച്ചുകൂടെ താഴെ നിന്നുള്ളൊരു ആംഗിൾ നോക്ക്, ഞാൻ വളവ് വളഞ്ഞിട്ട് വരാം. ഇവിടുന്ന് പോകുന്നവരെടുത്ത് പെട്ടെന്ന് ഇറങ്ങിയപ്പോ എടുക്കാൻ പറഞ്ഞു മറന്നുപോയി. ഈ ബൈക്കിലൊക്കെ ഇങ്ങനെ പോകുമ്പോഴേ ഈ ഹെൽമെറ്റ് ഇല്ലാതെ പോകുന്നത് ഒട്ടും സേഫ് അല്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങള് വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, ബാ കയറി പോ. ഇല്ല ഇല്ല, ഞാൻ പൊക്കോളാം, കുഴപ്പമില്ല. ഇതൊക്കെ ഞാൻ എത്ര കണ്ടേക്കുന്നത്, ഹെൽമെറ്റ് ഇടാത്ത വലിയ കുറ്റമൊന്നും അല്ലോ. വണ്ടി സേഫായിട്ട് കൊണ്ടുവരണം. മേഡം വരുന്നില്ലേ? ആ സ്റ്റൈൽ നിരങ്ങിയൊക്കെ വരുന്നില്ല. സാറേ വേഗത്തോട്ട് വിളിക്കില്ലേ? ഹെൽമെറ്റ് ഇടാത്ത അത്ര വലിയ കുറ്റമൊന്നുമല്ല കേട്ടോ. സാറ് തുറക്കുമെന്ന് ഞാൻ അറിഞ്ഞു. സാറിന്റെ പോലീസൊക്കെ ആളായി പോയി. പേട്ട് വണ്ടിയായിട്ട് വന്നേക്കുവാ. കേറി വാ, വരുന്നില്ലേ? മേഡം എന്നെ പെട്ടെന്ന് വിടുന്നു, എനിക്ക് റീൽ അപ്ലോഡ് ചെയ്യാവുള്ളൂ.